ചാനൽ. ഇന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ എക്സ്റ്റെൻഡ് ചെയ്ത ഹൗസ് ആണ് കേട്ടോ. ഞങ്ങളുടെ ഒരു സെമി ഡിറ്റാച്ച്ഡ് വീടാണ്. ഇപ്പൊ സൗകര്യക്കുറവ് വന്നുകൊണ്ട് ഞങ്ങള് ഹോള് എക്സ്റ്റെൻഡ് ചെയ്തു, കിച്ചണും കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തു. അത് നമ്മുടെ ലേറ്റസ്റ്റ് വേർഷനായ ഫ്ലോർ ഹീറ്റിംഗ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടില് പോലെ ടൈൽസ് ഇട്ടിട്ടുണ്ട്. ഫ്ലോർ ഹീറ്റിംഗ് ചെയ്തിട്ടാണ് ടൈല് ഇട്ടേക്കുന്നത്. പിന്നെ കുറച്ച് പേര് ഇങ്ങനെ ചോദിച്ചിരുന്നു എങ്ങനെയാണ് UK വീട് പണിയൊക്കെ എങ്ങനെയാണ്, തണുപ്പുള്ള സ്ഥലമല്ല, അപ്പൊ എങ്ങനെ അവിടുത്തെ പ്രത്യേകതകൾ എന്താന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ടൊരു വീഡിയോ ആയിട്ട് ഇടാന്ന് വെച്ചിട്ടാ. അപ്പൊ എല്ലാവരും ഈ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പറ്റുന്ന ആൾക്കാരൊക്കെ ഈ ലേറ്റസ്റ്റ് വേർഷനായ ഫ്ലോർ ഹീറ്റിംഗ് ഒക്കെ ചെയ്യുക. ഫ്ലോറൊക്കെ നല്ല ചൂടാണ് കേട്ടോ എപ്പോഴും. നമുക്ക് അങ്ങനെ സോക്സോ ചെരുപ്പോ അങ്ങനെയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. വീടിന്റെ അകത്ത് നല്ല കാട്ടിലെ പോലെ തന്നെ നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാം. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോ കാണുക കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കണ്ടോ, ഇവിടെ ഈ ചുമരിൻ്റെ ഞാൻ പറഞ്ഞില്ലേ ഹോളോ ബ്രിക്സും ഇഷ്ടികയും വയ്ക്കുന്നുണ്ടെന്ന്. അതായത് എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇൻസുലേറ്ററായിട്ട് ആ സ്പോഞ്ച് പോലത്തെ സാധനം ഫില്ല് ചെയ്യും. എന്നാലേ ഹീറ്റിംഗ് ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ ചൂട് നിൽക്കുള്ളൂ. പിന്നെ പ്ലംബിങ്ങിൻ്റെ കൂടുതൽ വയറുകളൊക്കെ ഉണ്ട്. കാരണം ഈ ഹോട്ട് വാട്ടർ എല്ലാ റേഡിയേറ്ററുമേക്കും എത്തണം, എന്നാലേ വീട് റേഡിയേറ്റർ ഇട്ട് ഹീറ്റിംഗ് ഓണാക്കാൻ പറ്റുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറേ പ്ലംബിങ്ങും മുകളിലേക്ക് പോകുന്നുണ്ട്. പിന്നെ ഞാൻ കാണിച്ചിരുന്നില്ലേ ഈ മെയിൻ ചുമര് മാത്രം നല്ല കല്ല് വെച്ച് പണിയുള്ളൂ ഉള്ളിലെ വീടിൻ്റെ ഉള്ളിലെ. അല്ലെങ്കിൽ ഒക്കെ ഇങ്ങനെ ഈ ചെറിയ ചെറിയ പല മരക്കഷ്ണങ്ങൾ വെച്ചിട്ട് പ്ലാസ്റ്റർ ബോർഡ് അടിക്കുള്ളൂ. അപ്പോൾ നമ്മൾ നല്ല ഈ ഫോട്ടോ ഒക്കെ തൂക്കിയിടാനായിട്ട് ആണി അടിക്കുമ്പോൾ നല്ല ബലമുള്ള ചുമരുമ്പോൾ നോക്കി അടിക്കണം. ഇങ്ങനത്തെ ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ പൊളിഞ്ഞു പോരും. ആണ് ഇവിടുത്തെ പണികൾ. ഇതാണ് ചെറിയ കിച്ചൺ. അവർ താഴെ കോൺക്രീറ്റ് ടേക്കാണ്ട്. പിന്നെ വോളൊക്കെ അങ്ങനെ തന്നെ നിൽപ്പുണ്ട്, പട്ടികകൾ അടിച്ചു വെച്ചേക്കുന്നത്. അതിനി ഇവർ പ്ലാസ്റ്റർ ബോർഡ് വച്ചു തുടങ്ങി. കണ്ട മുകളിൽ പൈപ്പുകളൊക്കെ ഉണ്ടായിരുന്നില്ലേ, നേരത്തെ കാണിച്ചില്ലേ, അവിടെ അതിൻ്റെ മുകളിൽ അവർ പ്ലാസ്റ്റർ ബോർഡ് വെച്ചേക്കാണ് കേട്ടോ. ഇനി നമ്മുടെ കുമ്മായം പോലെ ഒരു സാധനം തേക്കുക, അതിനെ പറയുന്നത് സ്കിമ്മിങ് എന്നാണ് കേട്ടോ. അപ്പോൾ നല്ല തേച്ച പോലെയാവും, നല്ല സിമെൻ്റ് ഇട്ട് തേച്ച പോലെ ഇരിക്കും. ഇവർ ഹോളിൻ്റെ വാള് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നിട്ട് ബീം വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ട് ഈ ബ്ലാക്ക് കളറിൽ കാണുന്നത് വെയിറ്റ് ബെയർ ചെയ്യാനായിട്ട് ബീം വെച്ചതാണ്. പിന്നെ അവിടെ വലിയ ഡോറാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പുറത്തേക്കുള്ള വ്യൂ ശരിക്കും കിട്ടും. അപ്പോൾ നമ്മുടെ കുറേ പൈപ്പുകളൊക്കെ ഇട്ടിരുന്നില്ലേ, അതൊക്കെ കവർ ചെയ്ത് പോയി ഈ പ്ലാസ്റ്റർ ബോർഡ് വെച്ച്. ഇത് വെച്ചിട്ട് ഒട്ടിച്ചിട്ട് ഒട്ടിക്കണം. അല്ല ഇത് വെച്ചിട്ട് അത് കറക്റ്റ്. അല്ല ഇത് ഒട്ടിക്കുമ്പോൾ പ്രശ്നം വരുമോ? ഇത് എടുത്ത് വെച്ച് നോക്കി കറക്റ്റാ. നീ ഒരു ബോർഡ് എടുത്ത് വെച്ച് നോക്കി. ഇത് ഫ്ലോർ ഹീറ്റിംഗ് ഇട്ടെ വീടിന്റെ വീഡിയോ ഉണ്ടാവും. ഹോം ടൂർ ആയിട്ട് പിന്നെ വരാം. ഇത് ടൈലിംഗ് മാത്രം കാണിക്കുന്നതായിട്ടാ. കാരണം ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടില്ല. കുറെ കാര്യങ്ങള് എന്റെ ഹസ്ബൻഡ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ സമയമെടുക്കും. അപ്പൊ ഞങ്ങൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ടുള്ളൂ. അതായത് ഫ്ലോറിംഗ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത് ഒന്ന് ചെയ്യുന്നത്.
ഇവിടെയൊക്കെ ഇനി ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. ഞങ്ങള് സാവധാനം സെറ്റ് ചെയ്യണം. ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ടൈം എടുക്കും. ഇത് ഇവിടെയും രൂപം തീയും വയ്ക്കാനുള്ള പിന്നെ റേഡിയേറ്റർ വയ്ക്കാനുള്ളതൊക്കെ സെറ്റ് ചെയ്യണം. അപ്പൊ എല്ലാത്തിനും സമയം എടുക്കും. അതുകൊണ്ടാണ് ഹോം ടൂർ ആയിട്ട് കാണിക്കാത്തത് കേട്ടോ. ഇപ്പൊ നിങ്ങളെല്ലാവരും വീഡിയോ കാണാം, വീട് പണിയുന്നത് എങ്ങനെ, ഫ്ലോർ ഹീറ്റിംഗ് ഉപയോഗിക്കുന്നതൊക്കെ എങ്ങനെയെന്ന്. ഫ്ലോർ ഹീറ്റിങ്ങിന്റെ കാര്യം എന്റെ ചേട്ടൻ ഒന്നുകൂടി നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഷെയർ ചെയ്യുക, അങ്ങനെ തന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ പറ്റുന്നവരൊക്കെ അത് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. ഫ്ലോർ ഹീറ്റിങ്ങിന്റെ മെയിനായ സാധനങ്ങൾ അത് ഡെൻസിറ്റി കൂടിയ തെർമോകോൾ, അതിന്റെ മുകളിൽ അലൂമിനിയം ഫോയിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നിലത്ത് നമ്മൾ ഗ്ലൂ സ്പ്രേ ചെയ്തിട്ട് അത് ഒട്ടിക്കും. ഒട്ടിച്ച ശേഷം നന്നായി ഒട്ടിയ ശേഷം ഈ പൈപ്പുകൾ, ഇതാണ് ഇതിൻ്റെ പൈപ്പ്. ഈ പൈപ്പ് ഗ്രൂവിലേക്ക് ഇറക്കി വയ്ക്കും. ഈ ഗ്രൂവിൽ ഇറക്കി അങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഈ ബോർഡിനോട് ഒരേ ലെവൽ ആയിട്ട് വരും. അത് നിങ്ങൾക്ക് താഴെ കാണാവുന്ന ഇതാണ് താഴെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ മൊത്തം ഈ ഫ്ലോർ ഗ്രൗണ്ട് ഫ്ലോർ ഫുള്ളായിട്ടും ഫ്ലോർ ഹീറ്റിംഗ് ഇട്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ ടൈൽ ഒട്ടിക്കാൻ പോവാണ്. ഇത് ഇതിൻ്റെ മാനിഫോൾഡ്, മെയിനായിട്ടുള്ള മാനിഫോൾഡ്. ഈ മാനിഫോൾഡിൽ ഇപ്പോൾ ഞങ്ങൾ ഈ വീട്ടിൽ ഞങ്ങൾ മൊത്തം 5 ലൂപ്പ് കണക്ഷനാണ് വരുന്നത്. 5 ലൂപ്പ്. അതിൽ 2 ഡൈനിങ് ഹാളിലേക്കും 2 ലോഞ്ചിലേക്കും 1 കിച്ചണിലേക്കും. കിച്ചണിലെ സ്ഥലം കുറച്ച് കുറവാണ്, ചെറിയ കിച്ചണാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ലൂപ്പിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ഇതാണ് ഇതിൻ്റെ സർക്കുലേഷൻ പമ്പ്. ഈ പമ്പ് ഓണായി സർക്കുലേറ്റ് ചെയ്യും. ഇതിലേറ്റാണ് ഇത് ഓരോ സൂണായിട്ട് തിരിച്ചിട്ട് 3 സൂണായിട്ടാണ് ഇവിടെ ഇപ്പം തിരിച്ചിരിക്കുന്നത്. ഒന്ന് ഡൈനിങ് ഹാളിൻ്റെ സൂണ്, ഒന്ന് ലോഞ്ചിൻ്റെ സൂണ്, ഒന്ന് കിച്ചൻ്റെ സൂണ്. ഈ 3 റൂമിലും ഓരോ തെർമോസ്റ്റാറ്റ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തെർമോസ്റ്റാറ്റാണ് ഇത്. ഇത് ഇതിൻ്റെ തെർമോസ്റ്റാറ്റ്. ഇത് വൈഫൈ ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. വൈഫൈ വഴി കണക്ട് ചെയ്തിട്ടുണ്ട്. ലോകത്തിൻ്റെ എവിടെ വേണമെങ്കിലും ഇരുന്ന് നമുക്ക് റൂമിൻ്റെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാം. ഇതേപോലെ 3 ഏരിയയിൽ 3 വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ ലോഞ്ചിൽ വെച്ചിരിക്കുന്നത്. അത് ശരിക്കും ചുമരിൽ ഫിക്സ് ചെയ്യണം. ഇപ്പോൾ എല്ലാ വർക്കും കഴിഞ്ഞിട്ട് ഫിക്സ് ചെയ്യുന്നതാണ്. ഇപ്പോൾ തൽക്കാലം താഴെ വെച്ചിരിക്കുന്നത്. അതേമാതിരി കിച്ചണിലൊന്നുണ്ട്, ലോഞ്ചിലൊന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൺട്രോളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഇതിന് ബോർഡാണത്. ഇതിൻ്റെ മോഡാണത്. പിന്നെ ഇതാണ് ഇതിൻ്റെ കൺട്രോള്. ഈ ആക്ച്വേറ്റർ, ഇതിനെ പറയുന്ന പേരാണ് ആക്ച്വേറ്റർ. ഈ ഓരോ ആക്ച്വേറ്റർ എപ്പോഴൊക്കെ ഓപ്പൺ ചെയ്യണോ എന്ന് ചെയ്യുന്നത് ഈ കൺട്രോളാണ്. ഇതുമായിട്ട് വൈഫൈ വഴി കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴൊക്കെ നമുക്ക് ടെമ്പറേച്ചർ കുറഞ്ഞു വരുന്നു അപ്പോൾ ഈ ലൂപ്പിലെ ഓരോ ആക്ച്വേറ്ററും ഓണാവും. എന്നിട്ട് വെള്ളത്തിനെ അലോ ചെയ്യും. അത് ഫ്ലോ ചെയ്ത് ടെമ്പറേച്ചർ കുറഞ്ഞു കഴിയുമ്പോൾ തിരിച്ചു വരും. വീണ്ടും ഈ മോഡുലേറ്റിംഗ് വാൽവാണത്. ഈ വാൽവ് അതിൻ്റെ ടെമ്പറേച്ചർ ഞങ്ങൾ 45 ഡിഗ്രി വെച്ചിരിക്കുന്നത്. അത് മോഡുലേറ്റ് ചെയ്ത് എപ്പോഴും ഈ ലൂപ്പിൽ കൂടെ ഒഴുകുന്ന വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ വന്നിട്ട് 45 ഡിഗ്രി ഉണ്ടാകും. റൂം ഏകദേശം ഒരു 20 മിനിറ്റ് തൊട്ട് ഒരു അരമണിക്കൂർ കൊണ്ട് മൊത്തം വീട് ചൂടായി കിട്ടും. അതാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ്. പിന്നെ നമുക്ക് നാട്ടിലെ പോലെ തന്നെ ഫ്ലോർ ടൈലിട്ടിരിക്കുകയാണ്. സാധാരണ തണുപ്പ് രാജ്യത്താണ് ചെയ്യാറില്ല. ഇപ്പം ഈ പുതിയ മെത്തേഡ് വന്നതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനത്തെ ടൈലിടാൻ തുടങ്ങിയിരിക്കുന്നത്. ഇത് ബോയിലറിലേക്ക് കണക്ട് ആവില്ലേ? ഇതാണ് ബോയിലർ. ഇതിന്റെ ബോയിലറിന്റെ ഇൻലെറ്റും ഔട്ട്ലെറ്റും ആണ്. ഇത് 2.
ഇത് ചൂടുവെള്ളം ബോയിലർ വെള്ളത്തിൽ ചൂടാക്കിയിട്ട് ഒരു 65 ഡിഗ്രി ചൂടാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും. എന്നിട്ട് തിരിച്ചു പോണത് ഈ 45 ഡിഗ്രിക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ വാൽവ് ഓട്ടോമാറ്റിക്കായിട്ട് അലോ ചെയ്യും, അങ്ങോട്ട് വീണ്ടും ബോയിലറിലേക്ക് തിരിച്ചു പോകും. ഈ പൈപ്പ് പോലത്തെ വൈറ്റ് പൈപ്പ് നമ്മൾ തെർമോക്കോളിന്റെ ഉള്ളിൽ കണക്ട് ചെയ്തത് ഇവിടെ ഇത് ലൂപ്പ് ഇതാണ് ഇൻലെറ്റ്. ഈ പൈപ്പിന്റെ ഈ ആക്ച്വേറ്റർ ഓപ്പൺ ആയി കഴിയുമ്പോൾ ഇതിലൂടെ ഇതിന്റെ ഹോട്ട് വാട്ടർ വരും. എന്നിട്ട് ഈ പൈപ്പിൽ കൂടെ പോയിട്ട് സർക്കുലേറ്റ് ചെയ്ത് തിരിച്ച് വീണ്ടും ഇതിന് ഔട്ട്ലെറ്റ് ഇതിന്റെ വരും. എന്നിട്ട് വീണ്ടും ഈ പമ്പ് വഴി വീണ്ടും സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പമ്പ്. ബോയിലറിന് ചൂടുവെള്ളം വരുന്നു, ചൂടുവെള്ളം പുറത്തേക്ക് പോകുന്നു. ഈ പൈപ്പുകൾ ബോയിലറായിട്ട് എവിടെ കണക്ട് ചെയ്യുന്നത്? ബോയിലറിന് ഒരു സെപ്പറേറ്റ് വാൽവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോയിലറിന്റെ ഈ വാൽവാണ് ഫ്ലോർ ഹീറ്റിങ്ങിന് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. ഇത് ഇൻലെറ്റാണ്. ഇത് എൻ്റെ മാനിഫോൾഡിലേക്ക് പോകുന്ന ഇൻലെറ്റ്, വാട്ടറിന്റെ ഇൻലെറ്റാണ്. അത് തിരിച്ച് ഔട്ട്ലെറ്റ് തിരിച്ച് വരുന്നതാണ് ഈ കണക്ഷൻ. ഇത് തിരിച്ച് വീണ്ടും നമ്മൾ ഫിൽറ്റർ ചെയ്തിട്ട് വീണ്ടും ബോയിലറിലേക്ക് പോയി ചൂടായിട്ട് വീണ്ടും തിരിച്ച് ഈ വഴി തിരിച്ചിങ്ങോട്ട് വരും. ഈ ആക്ച്വേറ്റർ വഴി ഇത് പോകുന്നു. ഈ ആക്ച്വേറ്റർ വന്നിട്ട് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ റേഡിയേറ്ററുകൾക്ക് കണക്ട് ചെയ്തിരിക്കുന്ന പൈപ്പാണത്. ഈ ആക്ച്വേറ്റർ എപ്പോഴൊക്കെ റേഡിയേറ്റർ ആവശ്യമുണ്ടോ ഈ ആക്ച്വേറ്റർ ഓപ്പൺ ആവും, റേഡിയേറ്ററിലേക്ക് ഹോട്ട് വാട്ടർ പോകും. തിരിച്ച് വാട്ടർ തിരിച്ചു വരുന്നതാണ് ഇത്. ആ വൈറ്റ് പൈപ്പ് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ടോ? തീർച്ചയായും വൈറ്റ് പൈപ്പ് എവിടെ നമ്മളെ തെർമോക്കോളിന്റെ ഉള്ളിൽ വെച്ച് ഈ വൈറ്റ് കളറിൽ കാണുന്ന ഈ പൈപ്പ് ഉണ്ടല്ലോ, അത് ഇങ്ങനെ കണക്ട് ചെയ്ത് ഈ വൈറ്റ് പൈപ്പ് എപ്പോഴും മാനിഫോൾഡിൽ കണക്ട് ചെയ്യും. മാനിഫോൾഡിലേക്ക് ഇതിന്റെ ഇൻലെറ്റും ഇത് ഔട്ട്ലെറ്റും മാനിഫോൾഡിൽ നിന്നുള്ള ഈ ഹോട്ട് വാട്ടർ അങ്ങോട്ട് പോകുന്നു, തിരിച്ച് ഹോട്ട് വാട്ടർ തിരിച്ചു വരുന്നു. മാനിഫോൾഡിൽ നിന്നാണ് ഇങ്ങോട്ട് കണക്ട് ചെയ്തത്. മാനിഫോൾഡാണ് ഇതിന്റെ സർക്കുലേഷൻ.